നമസ്കാരം. തമിഴ്നാട് തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ദിനത്തിൽ പെട്രോൾ ഡീസൽ വിലവർദ്ധനയ്ക്കെതിരെ പ്രതിഷേധിക്കാൻ സൈക്കിളിൽ വോട്ട് ചെയ്യാനെത്തി സിനിമാ നടൻ വിജയ്. നിരവധി സിനിമയിലൂടെ തന്റെ പച്ചയായ രാഷ്ട്രീയം തുറന്നു കാട്ടിയ താരരാജാവാണ് വിജയ്. തമിഴ് മക്കളുടെ ഇളയ തളപതി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണെന്ന റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. എന്നാൽ അതിലൊന്നും സ്ഥിരീകരണം ഉണ്ടായില്ല. തന്റെ രാഷ്ട്രീയ പ്രവേശനം വിജയും നേരത്തെ നിരസിച്ചിരുന്നു. വിജയിയുടെ സമീപകാല ചിത്രങ്ങളായ മെർസൽ, സർക്കാർ എന്നിവയിൽ വ്യക്തമായ രാഷ്ട്രീയ സൂചനകൾ ഉണ്ടായിരുന്നു. മെർസലിനെതിരെ ബി ജെ പിയും സർക്കാരിനെതിരെ അണ്ണാഡിഎംകെയും രംഗത്തെത്തിയിരുന്നു. സർലൈറ്റ് വിരുദ്ധ സമരത്തിനെതിരെ നടന്ന വെടിവയ്പ്പിൽ പ്രതിഷേധക്കാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച വിജയ് കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിച്ചിരുന്നു. പുതിയ ചിത്രമായ മാസ്റ്ററിന്റെ ചിത്രീകരണത്തിനിടയിൽ ആദായ നികുതി വകുപ്പ് വിജയ്യെ ചോദ്യം ചെയ്തത് വൻ വാർത്തയായിരുന്നു. ഇതിന്റെ ഭാഗമായി താരത്തിന്റെ വീട്ടിലുൾപ്പെടെ റെയ്ഡ് നടക്കുകയും ചെയ്തു. ബിഗിൽ എന്ന ചിത്രത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ജി എസ് ടി നയങ്ങളെ രൂക്ഷമായി വിമർശിക്കുന്ന രംഗങ്ങളുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ശക്തമായ എതിർപ്പാണ് ബി ജെ പിയിൽ നിന്നും സർക്കാരിനുണ്ടായത്. സർക്കാരിന്റെ ഓഡിയോ ലോഞ്ചിനിടെ വിജയ് ഒരു കഥ പറഞ്ഞു. രാജാക്കന്മാർ എങ്ങനെ ഉത്തരവാദിത്വ ബോധത്തോടെ പെരുമാറണം എന്നതായിരുന്നു വിഷയം. ഒരു സംസ്ഥാനം ഭരിക്കുന്നവർ ആത്മാർത്ഥതയുള്ളവരാണെങ്കിൽ സർക്കാരിന്റെ താഴെത്തട്ടിലുള്ളവരും ആത്മാർത്ഥത കാട്ടും. എന്നാൽ തലപ്പത്തുള്ളവർ അഴിമതിക്കാരാണെങ്കിലോ താഴെത്തട്ടിലുള്ളവരും അങ്ങനെയായിരിക്കും. നേതാവ് നല്ല മനുഷ്യനാണെങ്കിൽ പാർട്ടിയും സ്വാഭാവികമായും നല്ലതായിരിക്കും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എപ്പോഴും നല്ല പാർട്ടിയാണെന്ന് ഗാന്ധിജിയുടെ നേതൃത്വത്തെ സൂചിപ്പിച്ചുകൊണ്ട് വിജയ് എന്ന് പറഞ്ഞിരുന്നു. ഏതായാലും ഇത്തവണ തമിഴ്നാട്ടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാകും എന്നത് ഉറപ്പാണ്. ഇളയ തലപതി തന്നെ കളം നിറഞ്ഞാടുകയാണ്. അതേസമയം ഡി എം കെ നേതാവ് എം കെ സ്റ്റാലിന്റെ മകനും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. നടൻ ഉദയനിധി സ്റ്റാലിനും വോട്ട് രേഖപ്പെടുത്തി. നേരത്തെ മക്കൾ നീതി മയ്യം നേതാവ് കമൽഹാസൻ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്താനെത്തിയിരുന്നു. എൽഡാംസ് റോഡിലെ കോർപ്പറേഷൻ സ്കൂളിലാണ് കമൽഹാസൻ വോട്ട് രേഖപ്പെടുത്തിയത്. രജനീകാന്തും അജിത്തും ഷാലിനിയും വോട്ട് ചെയ്യാനെത്തി. തൗസൻഡ് സ്ലൈറ്റ്സ് മണ്ഡലത്തിലെ സ്റ്റെല്ലാ മേരീസ് കോളേജിലാണ് രജനീകാന്തിന്റെ വോട്ട്. തിരുവാൻമിയൂർ സ്കൂളിലാണ് അജിത്തെയും ഷാലിനിയും വോട്ട് രേഖപ്പെടുത്തിയത്. തമിഴ്നാട്ടിൽ 3998 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. 6,28,00,000 വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്തും. കേരളത്തിനൊപ്പം തമിഴ്നാടും ഇന്ന് വിധി എഴുതുകയാണ്. തമിഴ്നാട്ടിലെ വോട്ടെടുപ്പ് പുരോഗമിക്കുമ്പോൾ ഒട്ടുമിക്ക സിനിമാ താരങ്ങളും വോട്ട് രേഖപ്പെടുത്തി. സൂര്യ, അജിത്ത്, വിജയ്, ശിവകാർത്തികേയൻ മുതലായ താരങ്ങളെല്ലാം വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയ എത്തിയ നടൻ വിജയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് ഇതിനോടകം രംഗത്തെത്തിയത്. സൈക്കിളിൽ വോട്ട് ചെയ്യാൻ എത്തിയതിന്റെ കാരണം നടൻ വ്യക്തമാക്കിയില്ലെങ്കിലും ഇന്ധനവില വർധനയിൽ പ്രതിഷേധിച്ചാണ് സൈക്കിളിൽ വോട്ട് ചെയ്യാനെത്തിയതെന്നാണ് നടനോടടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതേസമയം കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ജനങ്ങളെ ദ്രോഹിക്കുന്ന കേന്ദ്ര സർക്കാർ സമീപത്തിനെതിരെ ജനപക്ഷത്തു നിന്നുള്ള ഈ ഉറച്ച നിലപാടിന് പിന്തുണയെന്നായിരുന്നു സി പി എം നേതാവ് എം വി ജയരാജൻ പ്രതികരിച്ചത്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അദ്ദേഹം വിജയ്ക്ക് പിന്തുണ അറിയിച്ചത്. വോട്ട് യാത്രയിലും ഇന്ധനവില കയറ്റത്തിനെതിരെ പ്രതിഷേധം. തുടരെ തുടരെയാകുന്ന ഇന്ധനവില വർധനവിനെതിരെ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ സൈക്കിളിലെത്തി വോട്ട് ചെയ്ത നടൻ വിജയ് വിലക്കയറ്റത്തിനെതിരെ ശക്തമായ പ്രതിഷേധം അറിയിച്ചു. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ജനങ്ങളെ ദ്രോഹിക്കുന്ന കേന്ദ്ര സർക്കാർ സമീപനത്തിനെതിരെ ജനപക്ഷത്തു നിന്നുള്ള ഈ ഉറച്ച നിലപാടിന് പിന്തുണയെന്നും ജയരാജൻ ഫേസ്ബുക്കിൽ കുറിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ വൻ പിന്തുണയാണ് താരത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ വിജയ് സൈക്കിളിൽ പോകുന്ന ചിത്രം സ്റ്റാറ്റസായും സ്റ്റോറിയായും സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയുകയാണ്.